അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മിയാസ് വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെർഫെക്റ്റായി ഉണ്ണിയപ്പം തയ്യാറാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. ഒട്ടും ഫെയിലാവാതെ തന്നെ, പഴമൊന്നും ചേർക്കാതെ തന്നെ സോഫ്റ്റ് ആൻഡ് ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ 2 കപ്പ് പച്ചരി നന്നായി വാഷ് ചെയ്തതിന് ശേഷം 2.5 മണിക്കൂറോളം കുതിർത്തിയെടുത്തിട്ടുള്ളതാണിത്. ഇത് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് വേണം അടിച്ചെടുക്കാനായിട്ട്. അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് 1/2 കിലോ ശർക്കര ഉരുക്കിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയാൽ മതി, കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട. ശർക്കര നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഷുഗർ ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. നേരത്തെ മാറ്റി വെച്ച ബാറ്ററിയിലേക്ക് ശർക്കര മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൽ കുറച്ച് ബാറ്ററിയും ശർക്കരയും ഒഴിച്ച് മിക്സിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് ഒഴിക്കാവുന്നതാണ്. അടുത്തതായി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ശർക്കരയും ഇതിലേക്ക് നേരിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് 4 ടേബിൾ സ്പൂൺ മൈദയാണ്. 4 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ 1/4 കപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അമൃതപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഒന്നും കൂടി സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് അമൃതപ്പൊടി ആഡ് ചെയ്തത്. അതുപോലെ തന്നെ അരി അരച്ചെടുത്തതിൽ വെള്ളം ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ അമൃതപ്പൊടി മിക്സ് ചെയ്ത് ബാറ്റർ ബാലൻസ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും മൈദ മിക്സ് ചെയ്ത് ബാലൻസ് ചെയ്യരുത്. 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങ, അതും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. മധുരമില്ലെങ്കിൽ ശർക്കര മെൽറ്റ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടാവുന്നതാണ്. കട്ട ഉണ്ടെങ്കിൽ അതൊക്കെ ഉടച്ച് നന്നായി മിക്സ് ചെയ്ത് എടുക്കണം. ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററി തയ്യാറായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഓയിലാണ് നമ്മൾ ഉണ്ണിയപ്പം പൊരിച്ചെടുക്കുന്നത്. ആ കുഴിയിൽ ഓയിൽ നിൽക്കണം, എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ബാറ്ററി ഒഴിക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കാൻ ശ്രദ്ധിക്കണം. ഇതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ്.